ഹായ് ഫ്രണ്ട്സ്, ലാൽസീസ് വേൾഡ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആട് വളർത്തലിനെ കുറിച്ചാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് നിന്ന് ബന്തെടുക്കിക്ക് പോകുന്ന വഴിയിൽ പോയിനാച്ചി എന്ന സ്ഥലത്ത് ചുങ്കത്ത് വീട്ടിലെ ജോസാറിൻ്റെയും സൈമ ടീച്ചറിൻ്റെയും ആട് വളർത്തലിനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്. ടീച്ചേഴ്സാണ് അവർ രണ്ടുപേരും. മക്കൾ രണ്ടുപേരും നല്ല പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. മകൻ ഡോക്ടറും മകൾ BSc നേഴ്സുമാണ്. മകൻ ബൾഗേറിയയിൽ വർക്ക് ചെയ്യുന്നു. മകൾ അയർലൻഡിന് പോകാൻ റെഡിയാകുന്നു. എങ്കിലും രണ്ടുപേരും രാവിലെ 4:30 എഴുന്നേറ്റ് തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ മനോഹരമായി ചെയ്തു തീർക്കുന്നു. ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആദ്യത്തെ 4 ആടി തുടങ്ങിയതാണ്. 3 പെണ്ണാടും 1 മുട്ടനാടും. ആ 3 പെണ്ണാടിൽ 1 അമ്മണി, പിന്നെ ഒരു ഓമനക്കുട്ടി, പിന്നെ അന്നിമോൾ. ഇതിൽ ഓമനക്കുട്ടിയും അമ്മണി മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. പിന്നെ അവരുടെ കുഞ്ഞുങ്ങൾ നമ്മളധികം പുറമൊന്നും മേടിക്കാറില്ല. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളെ നിലനിർത്തി പിന്നെ നല്ല വീട്ടിൽ ആടിനെ കിട്ടുമ്പോൾ പെണ്ണാടിനെ കിട്ടുമ്പോൾ അതിനെ മേടിക്കും. TV മൊബൈലുമായിട്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മാതൃകയാണിവർ. 24 മണിക്കൂർ ഒരു ദിവസത്തിനുണ്ടെങ്കിലും ഒന്നും സമയമില്ല, ഒന്നും ചെയ്യാൻ നേരമില്ല എന്ന് പറയുന്നവരോട് ഇതുപോലുള്ള ആൾക്കാരെ കണ്ടുപഠിക്കാൻ നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ നമുക്കത് ചെയ്യാൻ സമയം കിട്ടും, സാവകാശം കിട്ടും എന്നാണ് ഞങ്ങളോട് ജോസാറ് പറഞ്ഞത്. മറ്റുള്ളവർ നമ്മളെ കളിയാക്കിയാലും കുറ്റം പറഞ്ഞാലും നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു വൻ വിജയവും അതിലേറെ ഒരു സന്തോഷവുമാണ്. ഫാം തുടങ്ങിയിട്ട് 8 വർഷമായി. അപ്പോൾ 8 വർഷം മുമ്പ് നമ്മൾ ഒരു കുണ്ടൻകുഴിയുള്ള ടീച്ചറിൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പം അവർക്ക് ആ ടീച്ചർ ഒരിക്കും പോകുന്നുണ്ട്. 10-30 ആടുണ്ട്, 2 പശുവുണ്ട്, നായുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്. അപ്പോൾ നമുക്ക് അത്ഭുതമാണ്, ഇതെങ്ങനെ ഇത്രയും ടീച്ചർ എങ്ങനെ ഇതിനെല്ലാം നോക്കുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മനസ്സ് വെച്ചാൽ സമയം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയപ്പം തിരിച്ചിവിടെ വന്ന് അവരുടെ അടുത്ത് നിന്ന് തന്നെ ഒരു 4 ആടിനെ മേടിച്ചു. ഒരു 3 പെണ്ണാടും 1 മുട്ടനാടും. അങ്ങനെ 4 ആടി തുടങ്ങിയത് ഇപ്പോൾ 2 ആഴ്ച മുമ്പ് വരെ ഒരു 88 ആടും തുടങ്ങും. മുട്ടന്മാരെല്ലാം കൊടുത്തു. അപ്പോൾ ഒരു 72 ആടുണ്ട്. അപ്പോൾ ഇതിന് ആദ്യം ഞാൻ തന്നെ കൂടുണ്ടാക്കിയത്, ചെറിയ കൂടുണ്ടാക്കി. അപ്പോൾ ആദ്യം 4 ആടി തുടങ്ങി. അപ്പം ചെറിയ ആടിന് വേണ്ടി കുറച്ചാടേ ഉള്ളൂ. കൂട് പണിക്ക് വേണ്ടി പണിക്കാരെ കിട്ടാനില്ല. അപ്പോൾ ഞാൻ തന്നെ കൂടുണ്ടാക്കി. പിന്നെ ആടിൻ്റെ എണ്ണം കൂടിക്കൂടി വന്നപ്പോഴേക്കും നമ്മൾ വിപുലമാക്കി, കുറച്ചുകൂടെ വലിയ കൂടാക്കി. പിന്നെ പഞ്ചായത്തിൽ നിന്ന്, ഗവൺമെൻറ്റിൽ നിന്ന് സബ്സിഡി കിട്ടി. കൂട് നിർമ്മാണത്തിന് 1 ലക്ഷം രൂപ കിട്ടി. അപ്പം നമ്മൾ പല ഫാമൊക്കെ പോയി നോക്കി, പല യൂട്യൂബിലൊക്കെ നോക്കി, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ആടിൻ്റെ കൂട് നിർമ്മാണവും ഇതിൻ്റെ പരിപാലനവുമായിട്ട് കുറേ നേരിട്ടും അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം വിവരങ്ങൾ കിട്ടി. പിന്നെ നമ്മളിത് ചെയ്ത് ഓരോരോ അനുഭവങ്ങൾ. ആദ്യമൊക്കെ ആടിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രയാസമായിരുന്നു. പെട്ടെന്ന് ഡോക്ടറെ വിളിക്കും. ഇപ്പോൾ ഡോക്ടറെ വിളിക്കലേ ഇല്ല. ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ. അതിന് വിരമരുന്ന് കൊടുക്കലും TT എടുക്കലും. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് മരുന്ന് കൊടുക്കുന്നോ അതിൻ്റെ കുറേയൊക്കെ മരുന്നും കാര്യങ്ങളെല്ലാം അറിയാം. കുറേ മരുന്ന് നമ്മുടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതിന് പെട്ടെന്ന് പൊതുവേ കോമൺ ആയിട്ടുണ്ടാകുന്ന അസുഖങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിന് കൊടുക്കേണ്ട മരുന്ന് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അസുഖം വരുന്നതിന് മുമ്പ് തന്നെ തിരിച്ചറിയും അല്ലേ? അതിനല്ല, നമ്മളിപ്പോഴും നമ്മളൊരു അധ്യാപനമാണല്ലോ. ഏറ്റവും നല്ല അധ്യാപനം ഏറ്റവും നന്നായിട്ട് കുട്ടികളെ നിരീക്ഷിക്കുന്നത്. അപ്പോൾ ആടിനെ ഇപ്പോഴും നിരീക്ഷിക്കണം. 72 ആടുണ്ടെങ്കിൽ 72 ആടിനെയും നമ്മൾ നിരീക്ഷിക്കാതെ കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗവും ശ്രദ്ധിക്കണം. ആരൊക്കെ ഭക്ഷണം കഴിക്കുന്നു, കഴിക്കാതിരിക്കുന്നു, വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോ, വയറ്റിൽ നിന്ന് എന്തൊക്കെയാണ്, ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ശ്രദ്ധപ്പെടണം. ആദ്യം നമ്മൾ ആടറിയുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായും. കാരണം അതിന് ഇപ്പോൾ ഒരു രോമം പൊഴിയുന്നതാവാം, എന്തെങ്കിലും അതിൻ്റെ കാലിന് ഏതെങ്കിലും ഭാഗത്തൊരു മുറിവായിരിക്കാം. എന്തുണ്ടെങ്കിലും നമ്മൾ കണ്ടെത്തണമെന്നുള്ളത്. നമ്മൾ ഈ തീറ്റ കൊടുക്കുന്ന തിരക്കിൽ, തീറ്റ അന്വേഷിച്ച് പോകുന്ന തിരക്കിൽ ഇത് വിട്ടുപോകാൻ പാടില്ല. കാരണം അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞാൽ തീറ്റ കൊടുക്കൽ മാത്രമല്ല, വൃത്തി. അതിൻ്റെ കൂടിൻ്റെ അകം വൃത്തിയായിരിക്കും. നമ്മൾ ഇവിടെ കാണുന്നുണ്ടാവും. അതിൻ്റെ അകം നോക്കി, ഇത്ര ആട് നിൽക്കുന്ന വൃത്തി. അതിൻ്റെ അടിഭാഗം നോക്കി, ഇതിപ്പോൾ ഇങ്ങനെ മടിച്ചും കിടക്കും. അപ്പോൾ കൂടിൻ്റെ അകവും വൃത്തിയാകണം. ഞങ്ങൾ രണ്ടുപേരുള്ളൂ, പണിക്കാരെ നിർത്തിയിട്ടൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് രാവിലെ 5:30 പണി തുടങ്ങും. 8:30 ആകുമ്പോഴേക്കും ടീച്ചർ പോകുമ്പോഴേക്കും റെഡിയാവും. 8:45 ടീച്ചർ പോകും. ഞാനൊരു 9:30 ആകുമ്പോഴേക്കും പോകുന്നവരെ പോകുന്നവരെ ഇവരുടെ അടുത്ത് തന്നെയായിരിക്കും.
പിന്നെ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൻ്റെ കാര്യങ്ങൾ മാത്രം. പിന്നെ ഇവിടെ പോകുന്നതിന് മുമ്പ് എല്ലാം ബന്ധവസാക്കിയിട്ട് പോകുള്ളൂ, എല്ലാം കൂട്ടിയിട്ട് പോകും. വൈകുന്നേരം ടീച്ചർ ആദ്യം എത്തും, ഞാൻ 5:30 ആകുമ്പോഴേക്കും എത്തും. വരുമ്പോഴേക്കും ഇവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൂടെ ഞാൻ പല സ്ഥലത്തു നിന്ന് വണ്ടിക്ക് കൊണ്ടുവരും. പിന്നെ രാത്രി 8:45 9 മണി വരെ ഇവരുടെ അടുത്ത് തന്നെ. പിന്നെ നമ്മുടെ വർക്ക് തുടങ്ങുന്നത് 9 മണിക്കും 11:30 വരെയുള്ള സമയമാണ്. ആ സമയത്താണ് എല്ലാം എഴുതാനോ വായിക്കാനോ പത്രം വായനയോ ടി വി കാണാറില്ല. നമുക്ക് നിങ്ങൾക്കും എല്ലാവർക്കും പറ്റും സമയം ഉണ്ടാക്കാം. എങ്ങനെ നമ്മൾ മൊബൈലും ടി വിയും കാണുന്ന സമയം ഇച്ചിരി കുറയ്ക്കുകയാണെങ്കിൽ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മാത്രം മതി. ചിലർ ടി വി മൊബൈലിന് വേണ്ടി മണിക്കൂറുകളാണ് കൊടുക്കുന്നത്. ആ സമയം ഞാൻ ഇതിനുവേണ്ടി മാറ്റി വെക്കുന്നേ ഉള്ളൂ. എന്നെക്കാൾ അധ്വാനം നമ്മുടെ ഭാര്യയ്ക്ക് ടീച്ചറാണ് ഇത് വൃത്തിയാക്കുന്നത്. ഇത് വൃത്തിയായിട്ട് നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് അസുഖം വരും. കൊടുക്കുന്ന ഭക്ഷണം വൃത്തിയായിരിക്കണം, കൊടുക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കണം, അത് നിൽക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കണം. അത് ടീച്ചറെ വൃത്തിയാക്കലും കാര്യങ്ങളും. ഞാൻ തീറ്റ കൊണ്ടുവരുന്നു, പിന്നെ കൊടുക്കാൻ കൂടുന്നു. നിങ്ങൾ കുറേ എണ്ണത്തിനെ പുറത്തിറക്കും. വൈകുന്നേരം ഒരു 30 എണ്ണത്തിനെ പുറത്തിറക്കും. ബാക്കി എല്ലാം അകത്ത് തന്നെയായിരിക്കും. പുറത്ത് കോമ്പൗണ്ടിലൂടെ ഇതിലൂടെ എല്ലായിടത്തേക്കും പോവില്ല. തീറ്റ തന്നെയുള്ള പാത്രമുണ്ട് ഇവിടെ. പിന്നെ മുട്ടമാർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കോഴിയും താറാവിനും വെച്ചിട്ടുണ്ട്. മുട്ട കൊടുക്കാൻ വേണ്ടി. ഇതിൻ്റെ മുട്ട നമ്മൾ എടുക്കില്ല. കോഴിക്കും താറാവിൻ്റെ മുട്ട ആടിന് കൊടുക്കും. താറാവിൻ്റെ മുട്ട മുട്ടമാർക്ക് കൊടുക്കും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കാടിവെള്ളത്തിൻ്റെ കൂടെ കലക്കിയിട്ട് അത് കൊടുക്കും. കാടിവെള്ളത്തിൻ്റെ കൂടെ കലക്കി കൊടുക്കും. കടലപ്പിണ്ണാക്ക് മാത്രമല്ല, സൈലേജ് ഉണ്ട്, വേറെ പല സാധനങ്ങളുണ്ട്. പിന്നെ മീനെണ്ണയും പിന്നെ അങ്ങനെ കടി വെക്കാനുള്ളതൊക്കെ അത് മുട്ടന്മാർക്ക് കൊടുക്കും. പിന്നെ കൃത്യമായിട്ട് ഈ വിരമരുന്ന് കൊടുക്കണം. മാസത്തിൽ എല്ലാം ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ വിരമരുന്ന് കൊടുക്കും എല്ലാവർക്കും. അത് അതിൻ്റെ പ്രത്യേക ഡോസേജ് ഉണ്ട്. അതിനനുസരിച്ച് നമ്മളത് വലിയ ബോട്ടിൽ തന്നെ മേടിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതിൻ്റെ ക്ഷീണം ഉണ്ടാകും. ആടിനെ വളർത്തി ലാഭകരമാണോ? ആടിനെ വളർത്തൽ ലാഭകരമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെനക്കെടാമെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ വർഷം തന്നെ ലാഭം കിട്ടണമെന്ന് ചോദിച്ചാൽ ശരിയാവില്ല. 2 വർഷം കഴിഞ്ഞാൽ പറഞ്ഞാൽ ഭയങ്കര ലാഭം കിട്ടണമെന്ന് ശരിയാവില്ല. ആദ്യത്തെ 3-4 വർഷത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഒരു 4 വർഷം കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അത് 3 വർഷമായിരിക്കും. പിന്നെ ഇങ്ങോട്ട് ഏർണിങ്സ് ആയിരിക്കും. അപ്പോൾ നമുക്ക് തീറ്റ ചിലവില്ല. കാരണം ഈ ആടിൻ്റെ കഷ്ണം തന്നെ എടുത്താൽ നല്ല പൈസ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇപ്പോൾ തീറ്റ കൊടുക്കുക, വൃത്തിയാക്കുക, അതേ ഇവിടെ പണിയുള്ളൂ. പിന്നെ എത്ര സ്നേഹിക്കുന്നോ അത്രയും നമുക്ക് അധ്വാനത്തിന് ക്ഷീണമാകും, ടെൻഷനും കുറയും. എപ്പോഴും ഹാപ്പി. നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുണ്ടല്ലോ, നമ്മളെ തന്നെ മറന്നില്ല, മറ്റൊരു ടെൻഷനും ഇല്ല. എത്ര തരം ആടുകളുണ്ട് ഇവിടെ? മലബാറി ആടുകൾ, ബീറ്റിൽ ആടുകൾ, മലബാറി ബീറ്റിൽ ക്രോസ് ബ്രീഡ്, പിന്നെ ജമുനപ്പാരി മലബാറി ക്രോസ്. അങ്ങനെ നാടനാടൊന്നുമില്ല. ഇത് കാരണം ഒരു തുള്ളി പോലും കറന്നെടുക്കാം. ചില ആടിന് 3 കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ പാല് കുറയും, പാല് കുറവായിരിക്കും. അപ്പം അത് ചില ആടിന് 1 കുഞ്ഞേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് ആ 3 കുഞ്ഞുങ്ങളെ ഒരെണ്ണത്തിന് എടുത്ത് അപ്പുറത്തേക്ക്. അപ്പോൾ ഇവർ അങ്ങനെ പല ആടുകളുണ്ട്. കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പാല് കുടിപ്പിക്കുള്ളൂ. നമുക്ക് പിന്നെ ഇനി പാല് കുടിക്കേണ്ട ആവശ്യം. മുത്തുമോനെ പൊന്നി എല്ലാവർക്കും പേരിട്ടിട്ടുണ്ടല്ലേ? ചാരുലതാന്ന് പേര്, ഞാൻ ചാരുന്ന് വിളിക്കുക. അത് മീനാക്ഷി, മീനെന്ന് വിളിക്കും. ഇത് ജോജിന്നാ പേര്, ജോജുന്ന് വിളിക്കും. ജോജി. ഇതിന് പപ്പടം അന്നയുണ്ട്, മരിയുണ്ട്. അത് കാച്ചു കൊണ്ട് നോക്കുന്നുണ്ട് ഇടയ്ക്കൂടെ. ചെമ്പൻകുഞ്ഞ്, മരിയ, കാഞ്ചന, കുഞ്ചു, ചിഞ്ചു, അന്നിമോള്, പിന്നെ കുഞ്ഞുണ്ണി. മലയാളത്തിലെ എല്ലാ പേരുകളും ഇതിനവിടെ വന്നിട്ടുണ്ട്. പേര് വിടാം, ബുക്കിലെല്ലാം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പാടിനെ മേടിക്കാൻ വരുമ്പോഴേ ഇപ്പോൾ ഈ ആടിനെ ഇതിൻ്റെ ബുക്ക് ഇതിൻ്റെ പേജ് നോക്കും. അപ്പോൾ അത് എത്ര മാസം പ്രായമാണ്, അല്ല എത്ര വയസ്സുണ്ട്, അതിന് ക്രോസിങ് കഴിഞ്ഞാണോ, ഇതിൻ്റെ എക്സ്പെക്റ്റഡ് ഡെലിവറി എന്നാണ്, എന്തെങ്കിലും ഇതിൻ്റെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ബുക്കിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ മറന്നു മേടിക്കാൻ വരുമ്പോഴേ എനിക്കറിയാമല്ലോ. ഇപ്പം സൂപ്പർ സെൻ്ററല്ല, ഏറ്റവും ആദ്യത്തെ കുഞ്ഞായിരുന്നു ജോജു. ലാഭം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴേക്കും അത് ശരിയാവില്ല. അതൊക്കെ സാവകാശം ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. നമ്മളിപ്പോൾ പണിക്കാരെ ഏൽപ്പിച്ചിട്ടില്ല, നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട്
പിന്നെ അങ്ങനെ മെച്ചമുണ്ട്. പിന്നെ ആട്ടിൻ ചാണകം വിട്ടിട്ടാണെങ്കിൽ അതിൻ്റെ തീറ്റ ചെലവ് ഒരു ട്വിൻസാണ്, ഒരു മോനും ഒരു മോളും. മോനിപ്പം MBBS കഴിയുന്നു, ബൾഗേറിയയിലാണ്. മോള് BSc നഴ്സിംഗ് കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ ഒരു വർഷം കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ OET ടെസ്റ്റ് പാസ്സായിട്ട് ഇപ്പോൾ അയർലൻഡിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ടിരിക്കുന്നു. അങ്ങനെ മക്കളൊന്നും വീട്ടിലില്ല, നമ്മുടെ മക്കളുടെ സ്ഥാനത്ത് ഇവരെയാണ് കണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ വളർത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ജീവനോപാധിയാണ്. അപ്പം ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ പാവപ്പെട്ടവൻ്റെ ATM എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ് ആട്. അപ്പോൾ പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സർക്കാരിൻ്റെ മേഖലയിൽ ഒരു കൂട് പണിയാനും കുറച്ച് ആടിനെ വാങ്ങാനൊക്കെ ആയിട്ട് നമുക്ക് സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. എന്നാലും അത് മതിയാകുന്നില്ല. പശു വളർത്തലൊക്കെ പോലെ ഒരു സ്ഥിര വരുമാനമില്ല ഇതിൽ നിന്ന്. അതിൻ്റെ കുഞ്ഞുങ്ങളെ വിറ്റിട്ട് കിട്ടുന്ന പണമാണ് ഒരു പ്രധാന വരുമാനം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ എല്ലാ ആട് കർഷകർക്കും വളരെ ഒരു സഹായമായിരിക്കും, ഒരു ഹെൽപ്പാണത്. അല്ലെങ്കിൽ നമുക്കത് മുമ്പോട്ട് പോകാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ ആണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒത്തിരിയേറെ പരിപാടികൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക ആൾക്കാരും ഈ മേഖലയിൽ ആട് വളർത്തലുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവരെല്ലാം തന്നെ സ്ത്രീകളാണ് അധികവും. സ്ത്രീകൾക്കൊരു ചെറിയൊരു വരുമാന മാർഗ്ഗം എന്ന രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പം സ്ത്രീകൾക്കൊരു കൈത്താങ്ങാകാൻ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചില സഹായങ്ങൾ വേണമെന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. ഞാൻ മലയാള അധ്യാപികയാണ്. ഇപ്പോൾ അതുപോലെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നന്നായി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് ഈ വീഡിയോ സഹായിക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.